ഓൾ, ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചിക്കനും ചീസും ഒക്കെ വെച്ചിട്ടുള്ള നല്ലൊരു കിഡിലൻ സ്നാക്ക് റെസിപ്പിയാണ്. ചിക്കൻ ചീസ് ബോളാണ് നമ്മുടെ റെസിപ്പി. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് എല്ലില്ലാത്ത ചിക്കന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് മുറിച്ച് കൊടുത്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതേപോലെ കുറച്ച് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിയും ഒരു 1/2 ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു ബ്രെഡ് ഇതേപോലെ ചെറിയ പീസാക്കി മുറിച്ചിട്ട് അതും ചേർത്ത് കൊടുക്കാം. അല്പം മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് നല്ല ഫൈനായിട്ട് നമുക്ക് അരച്ചിട്ടെടുക്കാം. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്, കണ്ടോ, നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് കൈ ഉപയോഗിച്ച് നന്നായിട്ട് നമുക്കിതൊന്ന് കുഴച്ചിട്ടെടുക്കാം. ഒരു ഡോ പോലെ കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരല്പം ഉപ്പും കൂടി ചേർത്തെടുത്തിട്ട് നന്നായിട്ടൊന്നത് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ അല്പം എണ്ണ തടവിയതിന് ശേഷം ഇതേപോലെ ചെറുതായിട്ട് ഓരോ ബോൾസ് എടുത്തിട്ട് ഒന്ന് ബോൾസ് ആക്കി എടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് കൈയിൻ്റെ അടിയിൽ വെച്ചിട്ട് ഇങ്ങനെയൊന്ന് ആക്കി കൊടുക്കാം. അങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ചീസ് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ചീസിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് നമുക്കിതേപോലെ ഉള്ളിലൊന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ബോൾസ് ആക്കിയിട്ട് മാറ്റാം. ചിക്കൻ ചീസ് ബോൾസ് അല്ലേ, അപ്പോൾ ചീസ് ഇതേപോലെ ചിക്കൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് ഒരു ബോൾസ് ആക്കിയിട്ട് മാറ്റാം. കണ്ടോ, ഇതേപോലെ നമുക്ക് എല്ലാ ബോൾസും തയ്യാറാക്കിയിട്ട് എടുക്കാം. ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് കയ്യിൽ എണ്ണ തടണം കേട്ടോ. മറ്റ് ചിക്കനെ ചിലപ്പോൾ നമ്മുടെ കയ്യിലിങ്ങനെ പറ്റിയിട്ട് നമുക്ക് ബോൾസ് ആക്കാൻ പറ്റാണ്ടിരിക്കും. അതുകൊണ്ട് ചെറുതായിട്ടൊന്നൊരു എണ്ണ കയ്യിൽ എപ്പോഴും തടവുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ നമ്മൾ എല്ലാ ബോൾസും റെഡി ആക്കിയിട്ടുണ്ട്. അതിന് നമുക്ക് ഇതേപോലെ ഓരോ ബോൾസും എടുത്തിട്ട് മുട്ടയിലൊന്ന് മുക്കിയിട്ട് അതേപോലെ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തിട്ടെടുക്കാം. നമുക്ക് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തിട്ടെടുക്കാം. എല്ലാ ചീസ് ബോൾസും നമുക്ക് ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കാം. ഇതേപോലെ എല്ലാം നമുക്ക് കോട്ട് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ നമ്മളെല്ലാം തന്നെ കോട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അതിനായിട്ട് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഓരോ ബോൾസും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നമ്മളിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തിട്ടെടുക്കാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിക്കനൊന്നും കുക്കായിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണമെങ്കിൽ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെച്ചെടുക്കണം. അതേപോലെ തന്നെ ബ്രെഡും ആണല്ലോ, അപ്പോൾ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്.
അതുകൊണ്ട് എപ്പോഴും ലോ ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്തിട്ടെടുക്കാൻ. ഇനി ഇത് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടെടുത്തിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്കിത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ചീസ് ബോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കട്ട് ചെയ്യുമ്പോൾ ആ ഉള്ളിലെ ചീസൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.